ആയിരക്കണക്കിന് വൈദികരെ വാർത്തെടുത്ത ആലുവ മംഗലപ്പുഴ സെമിനാരി നവതിയുടെ നിറവിലാണ്. സെമിനാരിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി 19 തുടക്കമായി. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് റവറൻഡ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ് നവതി ആഘോഷങ്ങൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. സെമിനാരി സിനഡൽ കമ്മീഷൻ ചെയർമാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് അധ്യക്ഷത വഹിച്ചു. സെമിനാരിയിലെ പൂർവ്വ വിദ്യാർത്ഥിയും സീറോ മലബാർ സഭ തലവനുമായ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് ഓൺലൈനായി സന്ദേശം നൽകി. നവതിയോടനുബന്ധിച്ച് ആരംഭിക്കുന്ന വൈദിക പരിശീലന സഹായനിധിയും സെമിനാരി ചാപ്പൽ നവീകരണ പദ്ധതിയും മാർ ടോണി നിലങ്കാവിൽ പിതാവ് ഉദ്ഘാടനം ചെയ്തു. ഏറെ സന്തോഷമുണ്ട് ഈ നവതി ആഘോഷത്തിൽ സെമിനറി കമ്മീഷൻ മെമ്പർ എന്ന നിലയിൽ പങ്കെടുക്കുവാനായിട്ട്. ഞാൻ ഈ സെമിനറിയിൽ പഠിച്ചിട്ടില്ല, പക്ഷെ പഠിക്കാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 5ാം ക്ലാസ്സിലോ 6ാം ക്ലാസ്സിലോ വെച്ചാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഈ സെമിനറിയുടെ ആ ഗേറ്റ് കടന്ന് ഏറെ ശീതള ഛായയുള്ള ഒരു പുണ്യഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന അനുഭവം നൽകുന്ന ആ മരങ്ങളുടെ ഇടയിലൂടെ ഈ സെമിനറി കെട്ടിടത്തിലേക്ക് ഞാൻ നടന്നു തോർക്കുകയാണ്. കുട്ടിക്കാലത്ത് അച്ഛനാകണമെന്നുള്ള ആഗ്രഹത്തെ ഏറെ പരിപോഷിപ്പിച്ച ഒരു യാത്രയായിരുന്നു അത് എന്ന് പറയാതിരിക്കാൻ വയ്യ. എങ്കിലും പിന്നീട് എനിക്കിവിടെ പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ഈ സെമിനറിയുമായി അഭേദ്യമായിട്ടുള്ള ബന്ധം എനിക്ക് ഉണ്ടായിരുന്നു. ഇവിടെ ഞാൻ വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് ഇവിടെ വന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി. സീറോ മലങ്കര സഭ മൂവാറ്റുപുഴ ഭദ്രാസനാധിപനും സെമിനാരിയിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ യൂഹാനോൻ മാർ തിയഡോഷ്യസ് സന്ദേശം നൽകി. മംഗലപ്പുഴ സെമിനാരി നവതിയുടെ നിറവിൽ നിൽക്കുമ്പോൾ ഇവിടെ പഠിച്ചവരും പഠിപ്പിച്ചവരുമായ 12-ലധികം വൈദികർ നാമകരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. മറ്റൊരു സെമിനാരിക്കും അവകാശപ്പെടാൻ കഴിയാത്ത പ്രത്യേകതയാണ് ഇതെന്ന് മംഗലപ്പുഴ സെമിനാരി റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ പാലമൂട്ടിൽ പറഞ്ഞു. 1682 കർമ്മലീത്ത മിഷണറിമാർ വരാപ്പുഴയിൽ സ്ഥാപിച്ച സെമിനാരി 1866 പുത്തമ്പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും അവിടെ നിന്ന് 1933 മംഗലപ്പുഴയിലേക്ക് വീണ്ടും മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. 1932 മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും 1933 28-ാം തീയതിയാണ് മംഗലപ്പുഴയിലെ സെൻറ്റ് ജോസഫ് പൊന്റിഫിക്കൽ സെമിനാരിയുടെ ഔദ്യോഗികമായ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ 90 വർഷക്കാലത്തിൽ 5000-ൽ-അധികം വൈദികരെ ആഗോള സഭയ്ക്ക് പ്രദാനം ചെയ്യാനായിട്ട് മംഗലപ്പുഴ സെമിനാരിക്ക് സാധിച്ചു. ഇതിൽ 65 മെത്രാന്മാർ. ഈ സെമിനാരിയെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇവിടെ പഠിച്ചവരും പഠിപ്പിച്ചവരുമായ 12-ലധികം വൈദികർ നാമകരണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഭാരതത്തിലെയോ അല്ലെങ്കിൽ മറ്റേതൊരു സെമിനാരിക്കും അവകാശപ്പെടാൻ സാധിക്കാത്ത ഒരു ദൈവിക ദാനമാണിത്. അൻവർ സാദത്ത് MLA, MO ജോൺ,
ഗെയിൽസ് ദേവസി പയ്യപ്പള്ളി, ഫാദർ ജോജി കല്ലുങ്കൽ എന്നിവർ ആശംസകൾ നേർന്നു. നവതി കൺവീനർ ഫാദർ മാർട്ടിൻ കല്ലിങ്കൽ നന്ദി അർപ്പിച്ചു. കേരള സഭയുടെ അഭിമാനമായി കർമ്മല പ്രേക്ഷിതരാൽ സ്ഥാപിക്കപ്പെട്ട് KCBCയുടെ പരിരക്ഷയിൽ വളർന്ന മംഗലപ്പുഴ സെമിനാരി ഇതിനോടകം 5000 വൈദികരെ സഭയ്ക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്.